എല്ലാവർക്കും ക്രിസ് വേൾഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. പ്രകൃതി നമുക്കായി നൽകിയ വില്ലാളി വീരനാണ് പനിക്കൂർക്ക. പനിക്കൂർക്കയുടെ ഉപയോഗങ്ങൾ നിരവധിയാണ്. ചെറിയ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ അത്യുഗ്രൻ രോഗപ്രതിരോധ ശേഷിയാണ് നമ്മുടെ സ്വന്തം പനിക്കൂർക്ക നൽകുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് മൂക്കടപ്പിന് പനിക്കൂർക്കയുടെ ഇല പൊട്ടിച്ച് ഇടവിട്ട് മണപ്പിച്ചാൽ മതി. മൂക്കടപ്പ് ശല്യം കുറയും, ഉറക്കം നല്ല സുഖകരമാവുകയും ചെയ്യും. ചെറിയ കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ പനിക്കൂർക്ക നട്ടുവളർത്തുന്നത് നല്ലതാണ്. ഒരു ചെറിയ തണ്ട് കുഴിച്ചിട്ടാൽ മതി, വളരെ നന്നായി ഇത് വളർന്നോളൂ. ഇനി കുഞ്ഞു മക്കൾക്ക് ജലദോഷമോ ചുമയോ ഉണ്ടെങ്കിൽ ദിവസത്തിൽ 2 നേരം കൊടുക്കാവുന്ന ഒരു ചെറിയൊരു സിറപ്പ് പരിചയപ്പെടുത്തി തരാം. ഇതിലായിട്ട് 3 പനിക്കൂർക്കയുടെ ഇല, 3 തുളസിയിലയും എടുത്തോളൂ. മധുരത്തിനായിട്ട് പനഞ്ചക്കര, നിങ്ങൾക്ക് കൽക്കണ്ടമായാലും ഉപയോഗിക്കാം. ഈ 2 ഇലകൾ നന്നായി കഴുകിയ ശേഷം കയ്യിൽ തിരുമ്മി അതിന് നീരെടുക്കുക. പനഞ്ചക്കര ചേർത്ത് അല്ലെങ്കിൽ കൽക്കണ്ടം ചേർത്ത് കുഞ്ഞുമക്കൾക്ക് കൊടുക്കാം. ചുമയും ജലദോഷവും പമ്പ കടക്കും. ഇനി മുതിർന്നവർക്കായിട്ടുള്ള ജലദോഷമോ ചുമയോ ഒക്കെ ഉണ്ടാവുമ്പോൾ ഉപയോഗിക്കാവുന്ന ഒരു ആരോഗ്യ വെള്ളം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതിനായിട്ട് 4 പനിക്കൂർക്കയുടെ ഇല, ഒരു 2 തണ്ട് തുളസിയില, ഒരു 7-8 കുരുമുളക്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടി നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന മഞ്ഞൾ ഉണക്കി പൊടിച്ച പൊടിയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇവിടെ 3 ഗ്ലാസ് വെള്ളത്തിനാണ് ആരോഗ്യവെള്ളം ഉണ്ടാക്കുന്നത്. അപ്പോ ഗ്യാസുമേ ആരോഗ്യവെള്ളത്തിനുള്ള 3 ഗ്ലാസ് വെള്ളം വെച്ചു. അതിലേക്ക് പനിക്കൂർക്കയുടെ ഇല പൊട്ടിച്ചിട്ടു, തുളസിയിലയും പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇടാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു. കൂടാതെ കുരുമുളക് ഒന്ന് ചതച്ചിട്ട് കുരുമുളകും ഇതിലേക്ക് ഇടുന്നു. ഇനി നമുക്കത് നന്നായി മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചു വരുമ്പോൾ തീ ഒന്ന് ചുരുക്കി വെക്കുക. ആ ഇലയിലെ നീരൊക്കെ ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിട്ട് ഒന്ന് തീ ചുരുക്കി വെക്കാൻ ശ്രദ്ധിച്ചോളൂ. ഇനി ചെറിയ ചൂടോടുകൂടി തന്നെ ഈ വെള്ളം എല്ലാവരും കുടിക്കാൻ ശ്രദ്ധിക്കണം. നന്നായി ചൂടാറാൻ അനുവദിക്കരുത്. ചെറിയ ചൂടോടുകൂടി തന്നെ നിങ്ങൾ ആ വെള്ളം കുടിക്കുക. വളരെ അത്യുത്തമമാണ്. ജലദോഷവും ചുമ എന്നിവയ്ക്കൊക്കെ വളരെയധികം ആശ്വാസം നൽകുന്നതാണ്. ഇനി പനിക്കൂർക്ക ഇലയുടെ മറ്റൊരു ഉപയോഗം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങളുടെ വീട്ടില് മുറികളിലോ അല്ലെങ്കിൽ റാക്കിലോ പാറ്റശല്യം ഉണ്ടെങ്കിൽ ഒരു പാത്രത്തിലെ കുറച്ച് പനിക്കൂർക്കയുടെ ഇല, അതിന്റെ തണ്ടോട് കൂടി തന്നെ വേണം ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം എടുത്ത് അതിൽ വെക്കുക. അടുപ്പിച്ച് ആഴ്ചകളോളം നിങ്ങൾ വെച്ചു നോക്കൂ, പാറ്റശല്യം നന്നായി കുറഞ്ഞു വരും. ഇത് എന്റെ ഒരു അനുഭവത്തിൽ നിന്നുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഇത് ട്രൈ ചെയ്യാം. താങ്ക് യു.